ഹലോ ഓൾ, വെൽക്കം ബാക്ക് ടു അനദർ വ്ളോഗ് ഓഫ് ആർട്ട് വൺ. അപ്പോൾ നമ്മൾ കുറേ നാളായ ഒരു വീഡിയോ ചെയ്തിട്ട് അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ടൂൾസ് വാങ്ങിയിട്ടുണ്ട്. അപ്പം ആ ഒരു ടൂൾസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം ജസ്റ്റ് ഇൻ 7 seconds. ഓക്കെ, അപ്പം ഈ കാണുന്ന ടൂൾസ് എല്ലാം നമ്മൾ കഴിഞ്ഞ ബിഗ് ബില്യൺ ഡേക്കും അതുപോലെ തന്നെ ആമസോൺ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലിനും വാങ്ങിയ ടൂൾസാണിത്. അതിൽ കുറച്ചെല്ലാം നമ്മൾ ബാംഗ്ലൂർ ജേഴ്സി റോഡിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. അതായത് എഞ്ചിൻ റീബിൽഡ് സംബന്ധമായിട്ടുള്ള കുറച്ച് ടൂൾസാണ് ഇതൊക്കെ. അപ്പം കാണിച്ചു തരാം. ഇതെന്ന് പറയുന്നത് ഒരു സുസുക്കി സീരീസിൻ്റെ ഒരു ക്ലച്ച് ഹോൾഡറാണ്. ഇതിന് ഏതാണ്ട് 100 രൂപയോളമായിരുന്നു നമ്മളവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ സുസുക്കി അല്ല, ഒരുവിധം 100cc സീരീസിൻ്റെ എല്ലാം ഒരു പുള്ളറാണിത്. അപ്പോൾ ഇതിന് ഏതാണ്ട് നമ്മളൊരു 90 രൂപയോളം കൊടുത്തിരുന്നു. അതുപോലെ തന്നെ ഇത് നമ്മുടെ ബജാജ് ചേതക്കിൻ്റെ ഫ്ലൈവീൽ പുള്ളറാണ്. ഇതിനൊരു 120 രൂപയായിരുന്നു നമ്മളവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം കുറഞ്ഞ റേറ്റിൽ നമുക്ക് എഞ്ചിൻ റീബിൽഡിങ്ങിന് ആവശ്യമായതും മറ്റ് ടൂൾസും നമുക്ക് ആ ജേഴ്സി റോഡിൽ പോയാൽ നമുക്ക് വാങ്ങാൻ സാധിക്കും. അതുപോലെ തന്നെ ഞാൻ 2 ഇമ്പാക്റ്റ് ബിറ്റ് കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് അത്യാവശ്യം ലെങ്ത് ഉള്ളതാണ്. 8mm സോക്കറ്റിൽ സൂട്ടാകുന്ന 2എണ്ണമാണ്. ഓക്കെ, അപ്പോൾ മറ്റ് ടൂൾസ് എല്ലാം നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ അത് ഓരോന്നായിട്ട് നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പം ആദ്യത്തേതെന്ന് പറയുന്നത് ഒരു LED ലൈറ്റാണ്. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയതാണ്. ഇത് നമുക്ക് ടൂൾസിൻ്റെ കൂട്ടത്തിൽ കൂട്ടണ്ട എങ്കിലും ജസ്റ്റ് നമ്മൾ ഈ ഓട്ടോമൊബൈൽ വർക്ക് നൈറ്റ് ടൈം എല്ലാം ചെയ്യുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം വെട്ടത്തിനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഗാഡ്ജറ്റാണ്. അത്യാവശ്യം നല്ല വെട്ടം തന്നെ ഉണ്ട്. അത്യാവശ്യം നമുക്ക് കണ്ണുകൊണ്ടൊക്കെ നോക്കുന്നതിന് അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ട്. കാരണം അത്യാവശ്യം നല്ല രീതിയിലുള്ള വെട്ടം തന്നെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു പ്രാവശ്യത്തെ പ്രസ്സിൽ നമുക്ക് അത്യാവശ്യം ബ്രൈറ്റ് ആയിട്ടുള്ളതും രണ്ടാമത് ഒരു പ്രസ് കൂടി ചെയ്താൽ നമ്മൾ കുറച്ചുകൂടി ബ്രൈറ്റ് കുറഞ്ഞൊരു വെട്ടവും അതുപോലെ തന്നെ ഒരു മൂന്നാമത്തെ ഒരു പ്രസ്സിന് നമുക്ക് ഒരു ഫ്ലാഷറായിട്ടും യൂസ് ചെയ്യാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടൂളായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ഇതിലൊരു മാഗ്നറ്റും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നമ്മൾ വണ്ടിയിലൊക്കെ പണി ചെയ്യുന്ന സമയത്ത് നമുക്ക് ചേസിലും കാര്യങ്ങളിലൊക്കെ ഇത് വേണമെങ്കിൽ ഹോൾഡ് ചെയ്താൽ ഒട്ടിച്ച് വെച്ച് നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാനും സാധിക്കും. അപ്പം വളരെ യൂസ്ഫുൾ ആയിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇതൊരെണ്ണം വാങ്ങിയത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് മാറ്റി വെക്കാം. ഓക്കെ, അടുത്തത് ഒരു ഇമ്പാക്റ്റ് ഡ്രൈവാണ്. ഓൾറെഡി ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ബിഗ് ബില്യൺ ഡേക്കൊന്നും എടുത്തതല്ല, കുറച്ച് നാൾ മുന്നേ എടുത്തതാണ്. എങ്കിലും ജസ്റ്റ് നമ്മുടെ ടൂൾസ് അപ്ഡേറ്റ് ആയിട്ട് ജസ്റ്റ് ഞാൻ ചെയ്യുന്നതെന്ന് മാത്രം. അത്യാവശ്യം ഞാൻ യൂസ് ചെയ്ത് നോക്കിയിരുന്നു. അത്യാവശ്യം നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഇമ്പാക്റ്റ് ഡ്രൈവ് തന്നെയാണിത്. ഇൻഡ്യൂറ എന്നൊരു തായ്വാൻ ബ്രാൻഡിൻ്റെ ഇമ്പാക്റ്റ് ഡ്രൈവാണിത്. അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാനെല്ലാം ഓക്കെയാണിത്. ഓക്കെ, അതുപോലെ തന്നെ ഇതിൻ്റെ കൂടി 4 ബിറ്റാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 999 ആയിരുന്നു ഞാൻ എടുത്തപ്പോൾ ഉണ്ടായിരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നെക്സ്റ്റ് ഗാഡ്ജറ്റ് എന്ന് പറയുന്നത് ഇത് നമുക്കൊരു ടൂളല്ല, ജസ്റ്റ് ഒരു ടയർ ക്ലീനറാണ്. അതായത് നമ്മുടെ 3Mൻ്റെ ഒരു ടയർ ക്ലീനറാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. എനിക്ക് വണ്ടികളുടെ എല്ലാം ടയർ ഈ ഡള്ളായിരിക്കുന്നത് എനിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ലാത്ത ഒരാളാണ്. കാരണം നമ്മളത് വണ്ടി വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എത്രയെല്ലാം കഴുകിയാലും ആ വെള്ളം ഒന്ന് മാറുന്ന സമയത്ത് വീണ്ടും അതൊരു നരച്ചൊരു കളറിലേക്ക് മാറും. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു 3Mൻ്റെ ടയർ ക്ലീനർ എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാനിത് എന്തായാലും യൂസ് ചെയ്ത് നോക്കിയിരുന്നു. അപ്പം യൂസ് ചെയ്ത് നോക്കിയാൽ കുഴപ്പമില്ല, പക്ഷേ ലോങ് ടൈം യൂസ് ചെയ്തിട്ടില്ല. ഒരു 4-5 ദിവസം മുന്നേ ഞാൻ എൻ്റെ വണ്ടിയിലൊന്ന് യൂസ് ചെയ്ത് നോക്കിയിരുന്നു. അപ്പം അത് വെച്ച് നോക്കിയപ്പം ഇപ്പോഴും ആ ഒരു ഷൈനിങ് നിലനിൽക്കുന്നുണ്ട്. എന്തായാലും നമുക്കൊരു കുറച്ച് നാൾ യൂസ് ചെയ്ത ശേഷം മാത്രമേ ഇതിൻ്റെ ഒരു പ്രോപ്പർ റിവ്യൂ ആയിട്ട് പറയാൻ പറ്റൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് 3M എന്നുള്ളൊരു ബ്രാൻഡ് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ടയർ പോളിഷർ എടുത്തു എന്ന് മാത്രം. ഓക്കെ, അപ്പം ഇതിന് 200 രൂപ എന്തോ ആയിരുന്നു, 213 രൂപ എന്തോ ആയിരുന്നു ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അടുത്ത ടൂൾ നോക്കാം നമുക്ക്. അടുത്തത് നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു സാധനമാണ് WD-40. ഇത് ഞാൻ മെയിനായിട്ട് എടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൈസ് തന്നെയാണ്. ഇത് നമുക്ക് ഷോപ്പിൽ ഈസിലി അവൈലബിൾ ആണ്. പക്ഷേ നമുക്ക് ഷോപ്പിലെ പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഭയങ്കര വർത്തായിട്ടാണ് എനിക്കിത് തോന്നിയത്. കാരണം ഞാനിത് 230 രൂപയ്ക്കാണ് ഞാനിത് ഓഫർ ടൈമിൽ എടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് നമുക്ക് ഷോപ്പിലെന്ന് പറയുന്നത് ഈ ഒരു ബോട്ടിലിന് തന്നെ നമുക്ക് 80 രൂപയോളം MRP വരുന്നുണ്ട്. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ ഇതെന്ന് പറയുന്നത് 1/2 ലിറ്റർ വരുന്നുണ്ട്. ഇത് 500 ml ആണ് ഇത് വരുന്നത്. അതിൻ്റെ MRP റേറ്റ് വരുന്നത് 560 ആണ്. പക്ഷേ നമുക്കിത് ബിഗ് ബില്യൺ ഡേ ഓഫർ ടൈമിൽ നമുക്ക് ഇതൊരു 230 രൂപയ്ക്കാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ വളരെ വർത്തായിട്ട് തോന്നിയതുകൊണ്ട് തന്നെയാണ് ഞാനിത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മളൊരു ഫയലിൻ്റെ സെറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ ചെറിയ ഫയലിംഗ് ആവശ്യങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇതൊരു 6 പീസ് വരുന്നത് സെറ്റായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിനകത്ത് തന്നെ ഒരു ഹാഫ് റൗണ്ടഡ്, അതായത് ഒരു ഹാഫ് സർക്കിളിൻ്റെ രീതിയിലുള്ള ഒരു ഫയലും അതുപോലെ തന്നെ ഒരു ഫുൾ റൗണ്ടഡ് ഒരെണ്ണവും അതുപോലെ തന്നെ 2 ഫ്ലാറ്റഡും അതുപോലെ തന്നെ ഒരു ട്രയാങ്കിളും അതുപോലെ തന്നെ ഒരു സ്ക്വയറും, അങ്ങനെ മൊത്തം 6 സൈസിലെ ഫയലാണ് നമുക്കിതിൻ്റെ ഒപ്പം കിട്ടുന്നത്. ഇതിനൊരു 300 റുപ്പീസായിരുന്നു നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പം ഇത് നമ്മൾ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. എങ്കിലും അത്യാവശ്യം ഗ്രിപ്പെല്ലാം കാണുമ്പോൾ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതായിട്ടാണ് തോന്നുന്നത്. പിന്നെ ബ്ലാക്ക് ആൻഡ് ഡെക്കർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡും സ്റ്റാൻലിയുടെ ഒരു സബ് ബ്രാൻഡ് പോലെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം.
ഓക്കെ ഓക്കെ. അപ്പം ഇതിൻ്റെ എല്ലാം യൂസ് ചെയ്തിട്ടുള്ളൊരു റിവ്യൂ നമ്മുടെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നതാണ്. ഓക്കെ, എന്തായാലും അത് മാറ്റാം. ഓക്കെ, നെക്സ്റ്റ് നമ്മളൊരു സ്പാനർ സെറ്റ് എടുത്തിട്ടുണ്ട്. അതായത് ഇത് ഡബിൾ ആൻഡ് സ്പാനർ സെറ്റാണ് വാങ്ങിയിട്ടുള്ളത്. ഡബിൾ ആൻഡ് എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നു. എങ്കിലും ഞാൻ ഈ ഡബിൾ ആൻഡ് വാങ്ങാനുള്ളൊരു കാരണമെന്ന് പറയുന്നത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഡബിൾ ആൻഡ് എല്ലാം തന്നെ മോശം കണ്ടീഷൻ ആയിരിക്കുകയാണ്. അതായത് കുറേ വർഷം ഞാൻ സൈക്കിൾ ചവിട്ടുന്ന കാലത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നായിരുന്നു അതെല്ലാം. അപ്പോൾ അതെല്ലാം തന്നെ ഇപ്പം അതിൻ്റെ കണ്ടീഷൻ കാണിച്ചു തരാം. അത്യാവശ്യം തുരുമ്പും കാര്യങ്ങളെല്ലാം ആയി. അതുപോലെ തന്നെ ഇതിൻ്റെ ഇന്നർ സൈസൊന്നും അത്ര കറക്റ്റൊന്നുമല്ല. ചെറിയ രീതിയിലെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു ഡബിൾ എൻഡിൻ്റെ ഒരു ഫുൾ സെറ്റ് എടുത്തിട്ടുള്ളത്. ഇതെന്ന് പറയുന്നത് 6 മുതൽ 32 വരെ വരുന്ന ഒരു സ്റ്റാൻലിയുടെ ഒരു ഡബിൾ എൻഡ് സെറ്റാണ് വരുന്നത്. ഇതിന് ഏതാണ്ട് 600 രൂപയായിരുന്നു നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. 600 രൂപയ്ക്ക് നല്ല വർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ് ഈ ഒരു സ്റ്റാൻലി എന്ന ബ്രാൻഡിൻ്റെ ഡബിൾ എൻഡ് സെറ്റ്. അപ്പം ഇതിനകത്ത് എനിക്ക് ചെറിയൊരു ഡൗട്ട് തോന്നി. അതായത് ഞാൻ ഓൾറെഡി ഇത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെറിയൊരു കമ്പാരിസൺ ഇതിൽ കാണിച്ചു തരാം. അപ്പം ഇത് കണ്ടില്ലേ, ഇത് 14-15 ഒരു ഡബിൾ എൻഡ് സെറ്റാണ്. ഇതിൻ്റെ തന്നെ ഒരു ടപ്പാരിയാൻ്റെ ഒരു ഡബിൾ എൻഡ് സെറ്റ് കൂടി എൻ്റെ കയ്യിലുണ്ട്. ഇതൊരു ടപ്പാരിയാൻ്റെ ഒരു ഡബിൾ എൻഡാണ്. അപ്പം ഇത് രണ്ടും വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് സ്റ്റാൻലിയുടേത് കുറച്ച് ഒരു ലൈറ്റ് വെയിറ്റ് ആണ് എനിക്ക് തോന്നുന്നത്. ടപ്പാരിയൻ്റെ അത്യാവശ്യം കുറച്ചുകൂടി ഒരു ഗേജ് കൂടിയ മെറ്റലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. രണ്ടും ക്രോം വെനേഡിയം വെച്ച് തന്നെയാണ് ബിൽഡ് ചെയ്തിട്ടുള്ളത്. എങ്കിൽ പോലും ടപ്പാരിയൻ്റെ കുറച്ചുകൂടി ഒരു ബിൽഡ് ക്വാളിറ്റി ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ യൂസ് വൈസ് കുഴപ്പമില്ലായിരിക്കും എന്ന് തന്നെയാണ് തോന്നുന്നത്. ജസ്റ്റ് ഒരു ചെറിയൊരു ഇൻഫർമേഷൻ പോലെ പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് നമ്മുടെ ഒരു ബോക്സ് പാനൽ സെറ്റാണ്. ഞാൻ കുറേ നാളായിട്ട് എടുക്കണമെന്ന് കരുതിയിരുന്നതാണ്. ഓക്കെ, നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് സ്റ്റാൻലി എന്ന ബ്രാൻഡിൻ്റെ ഒരു ബോക്സ് പാനൽ സെറ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. 32 വരെയുള്ള ബോക്സ് സെറ്റ് നമുക്ക് അവൈലബിൾ ആണ്. അതിൽ തന്നെ ഇതിൻ്റെ കൂടി അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു നല്ലൊരു റഞ്ചും ഇതിൻ്റെ ഒപ്പം കിട്ടുന്നുണ്ട് നമുക്ക്. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റ് കണക്റ്റേഴ്സ് നമുക്ക് ഇതിൻ്റെ ഒപ്പം അവൈലബിൾ ആണ്. അപ്പം സ്റ്റാൻലി എന്നൊരു ബ്രാൻഡ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ബ്രാൻഡാണ്. അതുപോലെ തന്നെ ഞാൻ സ്റ്റാൻലി എന്നൊരു ബ്രാൻഡ് എടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഞാനിപ്പം കുറച്ച് വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു സ്റ്റാൻലിയുടെ റിംഗ് സ്പാനർ സെറ്റും അതുപോലെ തന്നെ സ്റ്റാൻലിയുടെ കുറച്ച് മറ്റ് ടൂൾസും. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ ഞാൻ സ്റ്റാൻലി എന്ന ബ്രാൻഡിൽ നല്ല സാറ്റിസ്ഫൈഡ് ആണ്. അതുപോലെ തന്നെ ഈ ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള സൈറ്റുകളിൽ നമുക്ക് കുറച്ച് ഓഫർ ടൈമിൽ കുറച്ച് അഫോർഡബിളായിട്ട് നമുക്ക് ടൂൾസ് വാങ്ങാൻ പറ്റുന്ന ഒരു ബ്രാൻഡും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ബ്രാൻഡുമാണ് ഈ സ്റ്റാൻലി. അതുപോലെ തന്നെ ബ്ലാക്ക് ആൻഡ് ഡെക്കർ തുടങ്ങിയ ബ്രാൻഡുകൾ. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ടും ഈ ഒരു സ്റ്റാൻലി എന്ന ബ്രാൻഡിൻ്റെ ടൂൾസ് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ തന്നെ നമുക്ക് മാറ്റി വെക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു റിവ്യൂ ഒന്നും ഞാൻ ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതെന്ന് മാത്രം. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ചെയ്യാം. ഏതെങ്കിലും ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്താവുന്നതാണ് ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഇത് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു ടൂൾ തന്നെയാണ്. ഇത് നോർമലി ഏകദേശം ഒരു 3600 സംതിങ് ആണ് നോർമൽ പ്രൈസായിട്ട് കാണാറുള്ളത്. ഞാനിത് എടുത്തതെന്ന് പറയുന്നത് 2900 റുപ്പീസിനാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. കാരണം 3000 എനിക്കിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടിയത്. ഒപ്പം തന്നെ ഒരു 100 റുപ്പീസിൻ്റെ ഒരു പേടിഎം ക്യാഷ് ബാക്ക് കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഇതൊരു 2900 റുപ്പീസിനാണ് ഞാനിത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത ടൂൾ നോക്കാം. ഓക്കെ, അടുത്തെന്ന് പറയുന്നത് ഇതൊരു ഹീറ്റ് ഗണ്ണാണ്. ഓക്കെ, ഇതൊരു ബ്ലാക്ക് ആൻഡ് ഡെക്കർ എന്ന ബ്രാൻഡിൻ്റെ തന്നെ ഒരു ഹീറ്റ് ഗണ്ണാണ്. ഞാൻ റീസെൻ്റ്ലി ഈ ഒരു ബിഗ് ബില്യൻ്റേക്ക് തന്നെ വാങ്ങിയിട്ടുള്ളതായിരുന്നു. ഇത് നമുക്ക് 999 ആയിരുന്നു ഇതിൻ്റെ പ്രൈസ് വന്നത്. ബിഗ് ബില്യൻ്റേക്ക് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിരുന്നു. അത്യാവശ്യം പെട്ടെന്ന് തന്നെ ഇത് ഹീറ്റ് ആകുന്നുണ്ട്. ഒട്ടും തന്നെ ലാഗില്ല. കാരണം നമ്മൾ ജസ്റ്റ് പ്ലഗ് ഇൻ ചെയ്ത് ഒരു വിത്തിൻ സെക്കൻഡ്സിൽ തന്നെ നല്ല രീതിയിൽ ഇതിൽ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നി. ഇത് മെയിനായിട്ട് നമ്മൾ എടുത്തതിന് കാരണം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ വർക്കിന് നമ്മുടെ വർക്ക് റിലേറ്റഡ് ആയിട്ട് പലപ്പോഴും നമുക്കൊരു ഹീറ്റ് ഗണ്ണിൻ്റെ ആവശ്യം വരാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ഹീറ്റ് ഗണ്ണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഒരു 999 ആയിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് ഹീറ്റ് ആവുന്നുമുണ്ട്. എന്തായാലും കൊള്ളാം, കുഴപ്പമില്ല. ഓക്കെ, ഞാനൊരു ലോങ് ടൈം യൂസ് ചെയ്തിട്ടില്ല, എങ്കിലും ജസ്റ്റ് ഒരു യൂസ് ചെയ്ത് വെച്ചിട്ട് ഓക്കെയാണ്. അതുപോലെ തന്നെ ബ്ലാക്ക് ആൻഡ് ഓക്കെ. അപ്പോൾ നമുക്ക് ഇതിനൊപ്പം നമുക്കൊരു 1 ഇയർ വാറൻറ്റി കൂടി ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു ഹീറ്റ് ഗൺ തന്നെയാണിത്. ഓക്കെ, അപ്പോൾ നമുക്ക് 700 രൂപ 600 രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് കുറച്ച് ലോക്കൽ ബ്രാൻഡിൻ്റെ ഹീറ്റ് ഗൺ അവൈലബിൾ ആണ്. പക്ഷേ ഞാൻ മാക്സിമം ഞാൻ ടൂൾസ് എടുക്കുമ്പോൾ ഞാൻ ബ്രാൻഡഡ് ടൂൾസ് മാത്രമേ എടുക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ബ്ലാക്ക് ആൻഡ് ഡെക്കറിൻ്റെ ഈ ഒരു ഹീറ്റ് ഗൺ എടുത്തിട്ടുള്ളത്. ഓക്കെ, എന്നാലും നമുക്ക് അടുത്ത ടൂൾ നോക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ഇൻകോ എന്നൊരു ബ്രാൻഡിൻ്റെ ഒരു റോട്ടറി ടൂളാണ് നെക്സ്റ്റ് ടൂൾ. ഓക്കെ, നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു ബോക്സിൽ തന്നെയാണ് നമുക്കിത് കിട്ടുന്നത്. ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ റോട്ടറി ടൂള്. ഒരു മാനുവൽ വരുന്നുണ്ട്. ഓക്കെ, അല്ലേ, അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു റോട്ടറി ടൂൾ. ഇതൊരു ചെറിയൊരു മിനി ഗ്രൈൻഡർ പോലെ തന്നെയാണ്. ഇതിൽ നമുക്കൊരു 6 സ്പീഡ് കൺട്രോൾ സ്വിച്ചൊക്കെ വരുന്നുണ്ട്. നമുക്കൊരു 6 സ്പീഡ് വരെ നമുക്കിതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓണാക്കിയെന്ന് നോക്കിയിരുന്നു, യൂസ് ചെയ്തില്ല.
ജസ്റ്റ് ഓണാക്കി നോക്കി സംഗതി എല്ലാം പ്രോപ്പർ വർക്കിംഗ് കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടി നമുക്ക് കുറച്ച് അറ്റാച്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒന്നും തന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, കാരണം ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ റോട്ടറി ടൂളിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യാം. തന്നെ കുറച്ച് നമുക്കൊരു കട്ടിംഗ് ബ്ലേഡും അതുപോലെ തന്നെ കുറച്ച് സാൻഡിങ് പേപ്പറും ഒക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മെയിൻ ഒരു അട്രാക്റ്റിംഗ് ആയിട്ടുള്ളത് ഇതെന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ഒരു ഫ്ലെക്സിബിൾ ഈ ഒരു കേബിളാണ്. ഇത് യൂസ് ചെയ്ത് നമുക്ക് എഞ്ചിൻ പോർട്ടിങ്ങിനും ഒക്കെ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. മെയിനായിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു റോട്ടറി ടൂൾ വാങ്ങിയിട്ടുള്ളത്. ഇതിന് നമുക്ക് കുറച്ച് ക്രാഫ്റ്റ് വർക്കും കാര്യങ്ങൾക്കും എല്ലാത്തിനും നമുക്ക് ഈ ഒരു റോട്ടറി ടൂൾ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്പെഷ്യലായിട്ട് ഈ ഒരു ബിറ്റുകൾ വാങ്ങിയിട്ടുള്ളത്. അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു ബിറ്റാണിത്. ഈ ഒരു ബിറ്റ് യൂസ് ചെയ്താണ് നമുക്ക് എഞ്ചിൻ പോർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പം ഇതിൻ്റെ എല്ലാം കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു റോട്ടറി ടൂളിൻ്റെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ. അപ്പോൾ ഈ ഒരു മിനി ഗ്രൈൻഡറിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 1500 നമ്മളിതൊരു ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഒരു 100 റുപ്പീസിൻ്റെ ഒരു പേടിഎം വാലറ്റ് ക്യാഷ് ബാക്ക് ഓഫർ കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു 1400 റുപ്പീസിനാണ് നമ്മൾ ഈ ഒരു മിനി ഗ്രൈൻഡർ വാങ്ങിയിട്ടുള്ളത്. ഓക്കെ. അതുപോലെ തന്നെ ഈ ഒരു ബിറ്റ് എന്ന് പറയുന്നത് നമ്മൾ സെപ്പറേറ്റ് വാങ്ങിയതാണ്. ഇതിനൊരു 800 റുപ്പീസോളം ഈ ഒരു ബിറ്റിന് നമുക്ക് ആയിട്ടുണ്ട്. ഓക്കെ. അപ്പം നമ്മൾ ഇത്രയും ടൂൾസാണ് നമ്മൾ ഈ ഒരു ബിഗ് ബില്യൺ ഡേക്ക് അതുപോലെ തന്നെ ഈ ഒരു ആമസോൺ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലിനും ഒക്കെ ആയിട്ട് വാങ്ങിയിട്ടുള്ളത്. ഓക്കെ. അപ്പം ജസ്റ്റ് ഇതേപോലെ ടൂൾസ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ പോലെ കുറച്ച് ഷെയർ ചെയ്തു എന്ന് മാത്രം. ഓക്കെ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഷോ സം സൂപ്പർ സപ്പോർട്ട് ഇൻ ദ ഫോം ഓഫ് ലൈക്സ്, കമൻറ്റ്സ് ആൻഡ് സബ്സ്ക്രൈബ്സ്. താങ്ക്സ് ഫോർ വാച്ചിങ്.